ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ നമോ കൃഷ്ണ. പ്രണാമ മാതാജി. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമസ്കാരം ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 1-ാമത്തെ സ്കന്ധം 12-ാമത്തെ അധ്യായം പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം ആ അധ്യായമാണ് നമ്മളിപ്പോ പുതിയ തുടങ്ങിയത്. അതില് 6 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. എന്താണ് നമ്മൾ പറഞ്ഞത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലം എങ്ങനെയായിരുന്നു അല്ലെ, ഭരണസമയത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടിരുന്നത് അല്ലെ. അതെ, 6 ശ്ലോകം വരെ എടുത്തു കഴിഞ്ഞു. അതായത് പറയും നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണം ഏറ്റവും നല്ല ശ്രേഷ്ഠായിരുന്നു, ഉത്കൃഷ്ടായിരുന്നു. അതിനു മുന്നേ 5-ാമത്തെ ശ്ലോകത്തിൽ പറയണല്ലേ, ഇലകൾക്ക് മാത്രം നനച്ചാ പോരാ, വൃക്ഷത്തിന്റെ കടക്കിലും കൂടി നനയ്ക്കണം എന്ന് പറയില്ലേ. കടയ്ക്ക നനച്ചാലേ കിട്ടുള്ളൂ പറയില്ലേ. വൃക്ഷത്തിന്റെ കടക്കില് നനച്ചാലേ ഉണ്ടാവുള്ളൂ, എല്ലാത്തിനും വേരുകൾക്ക് എല്ലാവർക്കും എത്തുള്ളൂ പറഞ്ഞ ഇല മാത്രം നനച്ചാൽ അത് ആവില്ല. അതുപോലെ ഭഗവാന്റെ സേവനം ചെയ്ത് മുന്നോട്ട് പോകണം എന്നല്ല പറയണത്. ക്ഷേമം നിലനിർത്താൻ, ജനങ്ങളുടെ ക്ഷേമം നിലനിർത്താൻ വേണ്ടി ഭഗവത് സേവനത്തിലൂടെ ചെയ്യുന്നത്. യുധിഷ്ഠിര മഹാരാജ് നല്ലൊരു രാജാവായിട്ട് എല്ലാവർക്കും സമ്പത്തും യജ്ഞങ്ങളും അതൊന്നും കൂടെ അവനവന്റെ സമ്പത്തോ യജ്ഞങ്ങളോ രാജ്ഞിമാരെല്ലാം നോക്കിയാറുണ്ട്. പക്ഷെ ലോകത്തിന്റെ യശസ്സും ലോകമെല്ലാം എല്ലാവർക്കും നല്ലത് വരെന്ന് വിചാരിച്ചിട്ടുണ്ട് നല്ലൊരു ഭരണമാണ് യുധിഷ്ഠിരനെ കാഴ്ചവെച്ചത്. അവനവന്റെ നാമവും യശസ്സും ഒരു ലോകത്തിലും കൂടി വ്യാപിച്ചിരുന്നു. 5-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് യുധിഷ്ഠിര മഹാരാജാവിന്റെ അത്ര ഉത്കൃഷ്ടമായിട്ടുള്ള ഭരണമായിരുന്നു. ഒരു ലോകത്തിലും കൂടി അത് ശ്രേഷ്ഠായിരുന്നു. അതെ, ഭൂലോകത്തില് മാത്രല്ല മറ്റുള്ള ലോകങ്ങളിലേക്കും അത് എനിക്ക് നിങ്ങളെ കൊണ്ട് സന്തോഷം കിട്ടില്ല. പിന്നെ ആത്മീയമായി ഉയർന്നാലേ എല്ലാം മംഗളമായി ഭവിക്കുകയുള്ളൂ. യുധിഷ്ഠിരന്മാര് അത്രയും നല്ലൊരു മഹാനായിരുന്നു. പിന്നെ ബ്രാഹ്മണര് പറയല്ലോ, സ്വർഗലോകവാസികൾ പോലും അതിനെ അഭിലഷിച്ചിരുന്നു, മോഹിപ്പിക്കുന്നതായിരുന്നു. രാജാവിന്റെ ഭരണം അദ്ദേഹം ഭഗവാന്റെ സേവനത്തിലൂടെയാണ് ഭരണം നടത്തിയിരുന്നത്. മാത്രമല്ല എല്ലാവരെയും മോഹിപ്പിക്കുന്നതായിരുന്നു. പക്ഷെ യുധിഷ്ഠിര മഹാരാജാവിന് അതിലൊന്നും എന്തുണ്ടായിരുന്നില്ല, താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് എന്തുമാത്രമുണ്ടായിരുന്നുള്ളൂ, ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതിലൊഴികെ മറ്റൊന്നിനെയും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നല്ലേ. ഭഗവത് സേവനം മാത്രമായിരുന്നു യുധിഷ്ഠിര മഹാരാജാവിന് താല്പര്യം ഉണ്ടായിരുന്നത്. അതിനൊഴികെ വേറെ ഒന്നിനും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്വർഗനിവാസികളെ പോലും എന്താ പറയാ മോഹിപ്പിക്കുന്ന രീതിയിലായിരുന്നു രാജാവിന്റെ ഐശ്വര്യം. പക്ഷെ രാജാവിന് അതിലൊന്നും യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് 6-ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞത്. ഇനി 7-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 7.
മാതുർഗർഭഗതോ വീര സാ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കച്ചിത് ദഹ്യമാനോസ്ത്ര തേജസ. മാതുർഗർഭഗതോ വീര സാ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കച്ചിത് ദഹ്യമാനോസ്ത്ര തേജസ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവ ഭഗവതേ വാസുദേവ ഭഗവതോ വീര പുരുഷം കഞ്ചിതോ വീര പുരുഷം മധുർഗർഭഗതോ വീര സദാ ഭൃഗുനന്ദന അദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോസ്ത്ര തേജസ. ഹരേ കൃഷ്ണ. മാതു മാതാവ്, ഗർഭ ഗർഭപാത്രം, ഗധ അവിടെ സ്ഥിതി ചെയ്തുകൊണ്ട്, വീര മഹായോദ്ധാവ്, സ ബാലനായ പരീക്ഷിത്ത്, തഥാ അപ്പോൾ, ഭൃഗുനന്ദന ഹേ ഭൃഗുനന്ദന, ദദർശ കാണാൻ കഴിഞ്ഞു, പുരുഷം പരമ പുരുഷ ഭഗവാൻ, കജ്ജിത് മറ്റൊരുവനെ പോലെ, ദഹ്യമാന ജ്വലനത്താൽ ക്ലേശിക്കുന്ന, അസ്ത്ര ബ്രഹ്മാസ്ത്രം, തേജസ താപം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ ഭൃഗുനന്ദന, ഇവിടെ ആരെ പറയുന്നതാണ്? ശൗനകാദി ഋഷികളെ പറയുന്നതാണ്. മഹായോദ്ധാവായ പരീക്ഷിത്ത് തന്റെ മാതാവായ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ ശിശുവായിരിക്കുമ്പോൾ ബ്രഹ്മാസ്ത്രത്തിന്റെ ദഹിപ്പിക്കുന്ന താപത്താൽ ക്ലേശിച്ചിരുന്നപ്പോൾ പരമപുരുഷനായ ഭഗവാൻ തന്റെ നേർക്ക് വന്നണയുന്നത് അദ്ദേഹത്തിന് ദർശിക്കുവാൻ കഴിഞ്ഞു. ഇവിടെ അശ്വത്ഥമാവിനാൽ പ്രയോഗിക്കപ്പെട്ട ആ ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ചപ്പോൾ അതിന്റെ താപത്താൽ, ബ്രഹ്മാസ്ത്രത്തിന്റെ ദഹിപ്പിക്കുന്ന താപത്താൽ ക്ലേശിച്ചിരുന്നപ്പോൾ പരമപുരുഷനായ ഭഗവാൻ തന്റെ നേർക്ക് വന്നണയുന്നത് അദ്ദേഹത്തിന് ദർശിക്കുവാൻ കഴിഞ്ഞു. ആർക്കാണ് ദർശിക്കാൻ കഴിഞ്ഞതോടെ? ഭഗവാന് ദർശിക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ അതിവിടെ ആരോട് പറയാണ്? ഇവിടെ ശൗനകാദി ഋഷികളോട് പറയുന്നതാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സാധാരണഗതിയിൽ മരണം എന്നത് 7 മാസത്തെ അബോധാവസ്ഥ ഉൾപ്പെട്ടതാണ്. സാധാരണഗതിയിൽ മരണം എന്നത് 7 മാസത്തെ അബോധ അവസ്ഥ ഉൾപ്പെട്ടതാണ്. സ്വകർമ്മത്തിനനുസരിച്ച് ഒരു ജീവാത്മാവ് പിതാവിന്റെ ബീജമാകുന്ന മധ്യമത്തിലൂടെ മാതൃഗർഭത്തിൽ പ്രവേശിക്കുവാൻ അനുവദിക്കപ്പെടുന്നു. അങ്ങനെ ജീവാത്മാവ് തന്റെ അഭികാമ്യമായ ശരീരം വളർത്തിയെടുക്കുന്നു. ഒരുവന്റെ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് നിർദ്ദിഷ്ട ശരീരങ്ങളിൽ ജാതരാകുന്നതിന്റെ നിയമമാണിത്. അബോധാവസ്ഥയിൽ നിന്നും ജീവാത്മാവ് ഉണരുമ്പോൾ ഗർഭപാത്രത്തിനുള്ളിൽ ബന്ധനസ്ഥനായിരിക്കുന്നതിന്റെ അസൗകര്യം അവൻ അനുഭവപ്പെടുകയും അങ്ങനെ അതിൽ നിന്നും പുറത്തു കടക്കാൻ അവൻ ആഗ്രഹിക്കുകയും ചിലപ്പോൾ ഭാഗ്യവശാൽ അത്തരമൊരു മോചനത്തിനായി അവൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? സാധാരണഗതിയിൽ മരണം എന്നത് 7 മാസത്തെ അബോധാവസ്ഥ ഉൾപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അതായത് പുതിയ ബുക്കിൽ ആ അബോധാവസ്ഥ കറക്റ്റ് ചെയ്തിട്ട് സുഷുപ്താവസ്ഥ എന്ന് കാണിച്ചിട്ടുണ്ട്, കുറെ കൂടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ശരി ശരി, ഹരേ കൃഷ്ണ പ്രഭു. ഇവിടെ ഉൾപ്പെട്ടതാണ്. ആ സ്വകർമ്മത്തിനനുസരിച്ച് ഒരു ജീവാത്മാവ് പിതാവിന്റെ ബീജമാകുന്ന മാധ്യമത്തിലൂടെ എങ്ങനെയാണ് മാതൃഗർഭത്തിൽ പ്രവേശിക്കുവാൻ അനുവദിക്കപ്പെടുന്നു. അങ്ങനെ ജീവാത്മാവ് തന്റെ അഭികാമ്യമായ ശരീരം വളർത്തിയെടുക്കും. പിന്നെ എങ്ങനെ പറഞ്ഞു? അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരുവന്റെ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് നിർദ്ദിഷ്ട ശരീരങ്ങളിൽ ജാതരാകുന്നതിന്റെ നിയമം ഇതാണ്. അപ്പൊ ഓരോരുത്തരും ഒരു എന്താ പറയുക, പൂർവ്വകർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ ഓരോ ശരീരത്തിൽ ജനിക്കുന്നതിന്റെ നിയമം ആണ് ഈ പറയുന്നത്. അബോധാവസ്ഥയിൽ നിന്നും ജീവാത്മാവ് ഉണരുമ്പോൾ ഗർഭപാത്രത്തിനുള്ളിൽ ബന്ധനസ്ഥനായിരിക്കുന്നതിന്റെ അസൗകര്യം അവൻ അനുഭവപ്പെടുകയും അങ്ങനെ അതിൽ നിന്നും പുറത്തു കടക്കാൻ അവൻ ആഗ്രഹിക്കുകയും ചിലപ്പോൾ ഭാഗ്യവശാൽ അത്തരമൊരു മോചനത്തിനായി അവൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ ഗർഭപാത്രത്തിനുള്ളിൽ വെച്ചിട്ടാണ് ജീവാത്മാവ് ഉണരുന്നത്. അപ്പോൾ ബദ്ധനസ്ഥനായിരിക്കുന്നതിന്റെ അസൗകര്യം അനുഭവപ്പെട്ട് അതിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് ആഗ്രഹിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കും. മാതൃഗർഭത്തിലായിരുന്നപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിനെ അശ്വത്ഥമാവ് അയച്ച ബ്രഹ്മാസ്ത്രം ഏൽക്കുകയുണ്ടായി. അതിന്റെ ദഹിപ്പിക്കുന്ന താപം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് ഭക്തനാകയാൽ തക്ഷണം ഭഗവാൻ സ്വയം ഗർഭപാത്രത്തിനുള്ളിൽ സർവശക്തമായ സ്വശക്തിയാൽ ആവിർഭവിക്കുകയും തന്നെ രക്ഷിക്കാനായി മറ്റൊരാൾ എത്തിച്ചേർന്നിരിക്കുന്നത് ശിശുവിനെ ദർശിക്കാൻ കഴിയുകയും ചെയ്തു.
അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അശ്വത്ഥമാവ് അയച്ച ആ ബ്രഹ്മാസ്ത്രം ഏറ്റപ്പോ എന്താ സംഭവിച്ചത്? ദഹിക്കുന്ന താപം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിനെ രക്ഷിക്കാനായിട്ട് തക്ഷണം തന്നെ ഭഗവാൻ സ്വയം ആ ഗർഭപാത്രത്തിനുള്ളിൽ സർവശക്തമായ സ്വന്തം ശക്തിയാൽ ആവിർഭവിക്കുകയും പരീക്ഷിത്ത് മഹാരാജാവിനെ രക്ഷിക്കാനായിട്ട് ആവിർഭവിച്ചു. സ്വശക്തിയാൽ ഗർഭത്തിലേക്ക് ആവിർഭവിച്ചു. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലായി എന്താണ് രക്ഷിക്കാനായി മറ്റൊരാൾ എത്തിച്ചേർന്നിരിക്കുന്നത് ശിശുവിനെ പരീക്ഷത്തിന് ദർശിക്കാനായിട്ട് കഴിഞ്ഞു. നൈസർഗികമായ മഹായോദ്ധാവായതിനാൽ ആ നിസ്സഹായ അവസ്ഥയിൽ പോലും അസഹ്യനായ താപത്തെ ശിശുവായ പരീക്ഷത്തിന് സഹിക്കുവാൻ കഴിഞ്ഞു. ഇക്കാരണത്താലാണ് വീര എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിസ്സഹായാവസ്ഥയിൽ പോലും ശിശുവായിരിക്കുകയാണ് ഇവിടുത്തെ തന്നെ രക്ഷിക്കാനായി നൈസർഗികമായ മഹായോദ്ധാവും അതുപോലെ തന്നെ നിസ്സഹായാവസ്ഥയിലാണെങ്കിൽ പോലും അസഹ്യമായ താപത്തെ ശിശുവായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന് സഹിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ ഇക്കാരണത്താൽ വീര എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 8. അങ്കുഷ്ടമാത്രമമലം സുരത്പുരട മൗലിനം അപീവ്യാദർശനം ശാമ്യം തടീദ്വാസാ സമുച്യുതം അങ്കുഷ്ടമാത്രമമലം സ്ഫുരത്പുരടമൗലിനം അപീവ്യാദർശനം ശ്യാമം തടീദ്വാസാ സമുച്യുതം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്കുഷ്ട ഒരു തള്ളവിരലിന്റെ അളവിൽ, മാത്രം അമലം അതീന്ദ്രിയം, സ്ഫുര ജ്വലിക്കുന്ന, പുരട കനകം, മൗലിനം കിരീടം, അപീവ്യ അത്യന്തം മനോഹരമായ, അത്യന്തം മനോഹരമായ, ദർശനം ദർശിക്കുവാൻ, ശ്യാമം കാർവർണം, തഠിത് മിന്നൽ, വാസസം വസ്ത്രം, അച്യുതം അപ്രമാദ ഗതിയായവൻ, അതായത് അച്യുതൻ ഭഗവാൻ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹത്തിന്, അതായത് ഭഗവാന് തള്ളവിരലിന്റെ അത്ര മാത്രമേ വലിപ്പമുണ്ടായിരുന്നുള്ളൂ എങ്കിലും അദ്ദേഹം സർവ അതീന്ദ്രിയനായിരുന്നു. അദ്ദേഹത്തിന് അത്യന്തം മനോഹരവും ശ്യാമവർണ്ണമാർന്നതും ച്യുതിയില്ലാത്തതുമായ ശരീരമുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹം മിന്നുന്ന പീതവർണ്ണമാർന്ന ഉടയാടകളും ഉജ്ജ്വലമായ കാഞ്ചന കിരീടവും ധരിച്ചിരുന്നു. ഇവിധമാണ് ശിശു അദ്ദേഹത്തെ ദർശിച്ചത്. അപ്പോൾ എപ്രകാരമാണ് പരീക്ഷിത്ത് മഹാരാജാവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നുകൊണ്ട് ഭഗവാനെ ദർശിച്ചതെന്ന് പറയാണ്. ഭഗവാന് തള്ളവിരലിന്റെ അത്രയും മാത്രമേ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ അതീന്ദ്രിയനാണ്. അത്യന്തം മനോഹരമായിട്ടുള്ളതും ശ്യാമവർണ്ണമാർന്നതും ച്യുതിയില്ലാത്തതുമായ ശരീരമുണ്ടായിരുന്നു. ഭഗവാന്റെ ശരീരം ശ്യാമവർണ്ണത്തിലുള്ള ശരീരം, ച്യുതി സംഭവിക്കാത്ത ശരീരം ഉണ്ടായിരുന്നു. കൂടാതെ പീതവർണ്ണമാർന്ന ഉടയാടകൾ ധരിച്ചിരുന്നു. ഉജ്ജ്വലമായിട്ടുള്ള കാഞ്ചന കിരീടം ധരിച്ചിരുന്നു. ഇങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനെ ദർശിച്ചത്. ഹരികൃഷ്ണ. ശ്ലോകം 9. ശ്രീമദീർഘചതുർബാഹും തപ്ത കാഞ്ചന കുണ്ഡലം ക്ഷതാജാഷം ഗദാപാണി ആത്മനാ സർവതോദിശം പരിഭ്രമന്തുമുൽക്കാഭാം ഭ്രാമയന്തം ഗദാമുഹു. ശ്രീമദീർഘചതുർബാഹും തപ്ത കാഞ്ചന കുണ്ഡലം ക്ഷതാജാഷം ഗദാപാണിം ആത്മനാ സർവതോദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാമുഹു. ചൊല്ലിക്കോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതി സർവതോദിശം സർവതോദിശം മയന്തം സർവതോദിശം ചതുർബാഹും കാഞ്ചന കുണ്ടലം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഐശ്വര്യ സമ്പന്നമായ സുദീർഘമായ ചതുർബാഹു തപ്ത കാഞ്ചന ഉരുക്കിയ കാഞ്ചനം കുണ്ഠലം കുണ്ടലങ്ങൾ ക്ഷതജ അക്ഷം രക്തവാർണമാർന്ന നേത്രങ്ങളോടെ ഗദാപാണി കരങ്ങളിൽ ഗദയേന്തി ആത്മന സ്വന്തം സർവത എല്ലാ ദിശം ചുറ്റിലും പരിഭ്രമന്തം ചുറ്റിത്തിരിയുന്ന ഉൽക്കാഭാം ഉൽക്ക പോലെ ഭ്രാമയന്തം വലയം ചെയ്യുന്ന ഗദ മുഹു നിരന്തരമായി വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഭഗവാൻ ചതുർബാഹുക്കളാൽ തപ്തകാഞ്ചന കുണ്ടലങ്ങളാലും ഉഗ്രകോപത്താൽ രക്തവർണം പൂണ്ട കണ്ണുകളാലും സമ്പന്നനായിരുന്നു. അദ്ദേഹം പരിഭ്രമണം ചെയ്തിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഗദ ഒരു ഉൽക്കയെ പോലെ നിരന്തരം അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നു. അപ്പൊ ഭഗവാൻ ചതുർബാഹുക്കളാല്, അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിലാണ്? നാരായണ രൂപത്തിലല്ല, ചതുർബാഹു രൂപത്തിലാണ് ഭഗവാനെ കണ്ടത്. തപ്തകാഞ്ചന കുണ്ടലങ്ങൾ കൊണ്ടും ഉഗ്രകോപം കൊണ്ട് എന്താണ്? കണ്ണുകള് രക്തവർണം പൂണ്ടരായിരുന്നു. കണ്ണുകളാലും സമ്പന്നനായിരുന്നു. അദ്ദേഹം പരിഭ്രമണം ചെയ്തിരുന്നപ്പോഴെന്താണ്? അദ്ദേഹത്തിന്റെ ഗദ ഒരു ഉൽക്ക പോലെ നിരന്തരം അദ്ദേഹത്തിന് ചുറ്റും പരീക്ഷത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിൽ പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദൻ തന്റെ ഒരു പൂർണ്ണാംശത്താൽ പ്രവേശിക്കുകയും എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ മാത്രമല്ല ഭൗതിക ഘടകങ്ങളുടെ ഓരോ അണുവിനുള്ളിലും പരമാത്മാവായി സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയാൽ ഭഗവാൻ സർവവ്യാപിയാണ്. അദ്ദേഹം അപ്രകാരം തന്റെ പ്രിയ ഭക്തനായ മഹാരാജാവ് പരീക്ഷത്തിനെ രക്ഷിക്കാനായി അദ്ദേഹം ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചു. ഭഗവത്ഗീത 9:31 ഭഗവാൻ തന്റെ ഭക്തർക്കൊരിക്കലും നാശം സംഭവിക്കുകയില്ലെന്ന് ഭഗവാൻ എല്ലാവർക്കും ഉറപ്പു നൽകുന്നു. ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയാൽ ആർക്കും ഭഗവത് ഭക്തനെ വധിക്കാൻ കഴിയുകയില്ല. മാത്രമല്ല ഭഗവാൻ ഹനിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവനെ ആർക്കും തന്നെ രക്ഷിക്കാനും സാധ്യമല്ല. ഭഗവാൻ സർവശക്തനാകുന്നു. ആകയാൽ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ ആരെയും രക്ഷിക്കുവാനും വധിക്കുവാനും അദ്ദേഹത്തിന് കഴിയും. ആ വിഷമാവസ്ഥയിൽ പോലും തന്റെ ഭക്തനായ പരീക്ഷിത്ത് മഹാരാജാവിനെ ദർശിക്കാൻ അനുരൂപമായ ആകൃതിയിൽ ഭഗവാൻ അദ്ദേഹത്തിന് ദൃശ്യനായി ഭവിച്ചു. ഭഗവാൻ ഒരേ സമയം ആയിരക്കണക്കിന് പ്രപഞ്ചങ്ങളെക്കാൾ വലുതാകാനും അണുവിനേക്കാൾ ചെറുതാകാനും കഴിയും. കൂടെ പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിൽ പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദൻ തന്റെ ഒരു പൂർണ്ണ അംശത്താൽ പ്രവേശിക്കുകയും ഓരോ ജീവജാലങ്ങളുടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിൽ മാത്രമല്ല ഭൗതിക ഘടകങ്ങളുടെ ഓരോ അണുവിലും, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഓരോ അണുവിലും പരമാത്മാവായിട്ട് സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നെന്ന് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ സർവ്വചരാചരങ്ങളിലും ഭഗവാൻ പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ബ്രഹ്മസംഹിതയിലും അത് 5-ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയാൽ ഭഗവാൻ സർവ്വവ്യാപിയാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്. അപ്രകാരം തന്റെ പ്രിയഭക്തനായ മഹാരാജാവ് പരീക്ഷത്തിനെ രക്ഷിക്കാനായി ഭഗവാൻ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചു. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഉത്തരയുടെ ഗർഭപാത്രത്തില് ഭഗവാൻ പ്രവേശിക്കുകയാണ്.
ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ ഭക്തർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉറപ്പ് നൽകുന്നു. നമുക്കറിയാവുന്നതല്ലേ, നമ്മെ ഭക്തി പ്രണശ്യതി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയാൽ ആർക്കും ഭഗവത് ഭക്തനെ വധിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഭഗവാൻ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയെ വധിക്കാൻ ആർക്കും സാധിക്കില്ല. ഭഗവാൻ ഹനിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ആർക്കും രക്ഷിക്കാനും സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ഒരു വ്യക്തിയെ രക്ഷിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ആ വ്യക്തിയെ ആർക്കും നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല, വധിക്കാനായിട്ട് സാധിക്കില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ ഭഗവാൻ വധിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ആ വ്യക്തി ആർക്കും രക്ഷിക്കാനും സാധിക്കില്ല. ഭഗവാൻ സർവശക്തനാകുന്നു, ഭഗവാൻ സർവശക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ ആരെയും രക്ഷിക്കാനും വധിക്കാനും ഭഗവാന് കഴിയും. അപ്പൊ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ ഒരു വ്യക്തിയെ രക്ഷിക്കാനും ശിക്ഷിക്കാനും. ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. മറ്റുള്ളവർക്ക് അത് ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ മാറ്റാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. ആ വിഷമാവസ്ഥയിൽ പോലും തന്റെ ഭക്തനായ പരീക്ഷിത് മഹാരാജാവിനെ ദർശിക്കാൻ അനുരൂപമായ ആകൃതിയിൽ ഭഗവാൻ അദ്ദേഹത്തിന് ദൃശ്യനായി ഭവിച്ചു. അപ്പൊ അത്തരത്തിലൊരു അവസ്ഥയിൽ ബ്രഹ്മാസ്ത്രം വിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പോൾ ഉത്തരയുടെ ഗർഭത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ചിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോലും ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ തന്റെ രൂപം ദൃശ്യമാക്കി കൊടുത്തു. മഹാരാജാവിനെ ദർശിക്കാൻ അനുരൂപമായ ആകൃതിയിൽ ഭഗവാൻ അദ്ദേഹത്തിന് ദൃശ്യനായി ഭവിച്ചു. ഭഗവാൻ ഒരേ സമയം ആയിരക്കണക്കിന് പ്രപഞ്ചങ്ങളെക്കാൾ വലുതാകാനും സാധിക്കും, അണുവിനേക്കാൾ ചെറുതാകാനും കഴിയും. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു അങ്കുഷ്ട എന്ന് പറഞ്ഞാൽ ഒരു തള്ളവിരലിന്റെ വലിപ്പത്തിലാണ് ഭഗവാൻ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചത്. എന്നിട്ട് ഭഗവാൻ നാരായണ രൂപത്തില് ആ ഭഗവാൻ ദൃശ്യനായിട്ട് പരീക്ഷത്തിന് ദൃശ്യനാവുകയാണ് ചെയ്തത്. അപ്പൊ ഒരേ സമയം തന്നെ ഭഗവാന് പ്രപഞ്ചങ്ങളെക്കാളും ആയിരക്കണക്കിന് പ്രപഞ്ചങ്ങളെക്കാൾ വലുതാകാനും അണുവിനേക്കാൾ ചെറുതാകാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. കുറെ സിദ്ധികളൊക്കെ നമ്മൾ പറയുന്നില്ല, ഇതെല്ലാതും ആർക്കുണ്ട്? ഭഗവാന് സാധിക്കുന്നതാണ്. കൃപാലുവായ അദ്ദേഹം പരിമിതരായ ജീവാത്മാക്കളുടെ ദൃഷ്ടിക്ക് അനുയോജ്യമായ വിധത്തിൽ പ്രത്യക്ഷനാകുന്നു. അപ്പോ ഭഗവാൻ കൃപാലുവാണ്. അപ്പൊ നമുക്ക് ദൃശ്യമാകേണ്ട രീതിയിൽ, അതായത് എങ്ങനെയാണ് പറഞ്ഞത്? ജീവാത്മാക്കളുടെ ദൃഷ്ടിക്ക് അനുയോജ്യമായ വിധത്തിൽ ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. അദ്ദേഹം അപരിമിതനാകുന്നു. ഭഗവാൻ എന്തില്ല? പരിമിതികളില്ല. അതായത് നമ്മുടെ കണക്കുകൂട്ടലുകളിലുള്ള ഒരു അളവുകളാലും പരിമിതനല്ല ഭഗവാൻ. നമ്മുടെ ചിന്തയ്ക്കും അതീതമായി ബൃഹത്തായി തീരുവാനും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ചെറുതാകുവാനും അദ്ദേഹത്തിന് കഴിയും. എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും അദ്ദേഹം അതേ സർവശക്തനായ ഭഗവാനാകുന്നു. അപ്പൊ നമ്മുടെ കണക്കുകൂട്ടലുകൾക്കും ചിന്തകൾക്കും എല്ലാം അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങളല്ല. ഭഗവാൻ അപരിമിതനാണ്. ഭഗവാൻ ഒരിക്കലും അളവിലോ ഒന്നിലും എന്തില്ല? പരിമിതികളില്ല. നമ്മുടെ ചിന്തയ്ക്കും അതീതനായി ബൃഹത്തായി തീരുവാനും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ചെറുതാകാനും വലുതാകാനും ആർക്ക് സാധിക്കും? ഭഗവാന് കഴിയും. എന്ന എല്ലാ സാഹചര്യങ്ങളും എന്നാലും ഭഗവാൻ എങ്ങനെ തന്നെയാണ്? സർവശക്തൻ തന്നെയാണ്. ഉത്തരയുടെ ഗർഭപാത്രത്തിലെ അങ്കുഷ്ടതുല്യമായ വിഷ്ണുവിനും വൈകുണ്ഠധാമത്തിലെ പൂർണ്ണ രൂപത്തിലുള്ള നാരായണനും തമ്മിൽ യാതൊരു അന്തരവുമില്ല. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഉത്തരയുടെ ഗർഭപാത്രത്തില് ഭഗവാൻ ഒരു എന്തിന്റെ തുല്യം? തള്ളവിരലിന്റെ വലുപ്പത്തിലാണ് ഭഗവാൻ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചത്. ആ വിഷ്ണുവിനും വൈകുണ്ഠധാമത്തില് പൂർണ്ണ രൂപത്തിലിരിക്കുന്ന നാരായണനും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. അശക്തരായ തന്റെ വിഭിന്ന ഭക്തരിൽ നിന്നും സേവനം സ്വീകരിക്കുന്നതിനായി മാത്രം അദ്ദേഹം അർച്ചാവിഗ്രഹ രൂപം കൈക്കൊള്ളുന്നു. പിന്നെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാവുന്ന രീതിയില് ഭക്തന്മാരിൽ നിന്ന് സേവനം സ്വീകരിക്കുന്നതിനായിട്ട് മാത്രം ഭഗവാൻ ഏത് രൂപത്തിലും വരുന്നു? അർച്ചാവിഗ്രഹ രൂപത്തിലും ഭഗവാൻ വരുന്നു. ഈ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ ഗ്രഹിക്കുവാൻ സാധ്യമല്ലെങ്കിലും ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിതമായ ഭഗവത് രൂപമായ അർച്ചാവിഗ്രഹത്തിന്റെ കൃപയാൽ ഭൗതിക ലോകത്തിലെ ഭക്തന്മാർക്ക് അദ്ദേഹത്തെ അനായാസന സമീപിക്കാൻ കഴിയുന്നു. ആകയാൽ അർച്ചാവിഗ്രഹം എന്നത് ഭൗതിക ഭക്തന്മാർക്ക് ദർശിക്കുവാനുള്ള ഭഗവാന്റെ പൂർണ്ണ ആത്മീയ രൂപമാകുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? അർച്ചാവിഗ്രഹം നമ്മൾ പറയുന്നില്ലേ, ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്നു നിന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ദൃഷ്ടിക്ക് എന്തായുള്ളത്? നമ്മുടെ ദൃഷ്ടിക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല.
നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായത് കൊണ്ടും നമുക്ക് കുറെ പരിമിതികൾ ഉള്ളത് കൊണ്ടും ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്ന വിധത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഈ ഭൗതികമായിട്ടുള്ള ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ രൂപം, അതാണ് അർച്ചാവിഗ്രഹം. ആ അർച്ചാവിഗ്രഹത്തിനെ നമുക്ക് സമീപിച്ചു കഴിഞ്ഞാൽ അർച്ചാവിഗ്രഹത്തിന് നമ്മൾ അർപ്പിക്കുന്ന അർച്ചനകളെല്ലാം ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാന് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള ഭക്തന്മാർക്ക് ദർശിക്കാനുള്ള ഭഗവാന്റെ പൂർണ്ണ ആത്മീയ രൂപമാണെന്ത്? ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അത്തരം ഒരു ഭഗവത് അർച്ചാവിഗ്രഹത്തെ ഒരിക്കലും ഭൗതികമായി കരുതാനായിട്ട് പാടുള്ളതല്ല. ബദ്ധജീവാത്മാവിന്റെ കാര്യത്തിൽ ജഡവസ്തുവും ആത്മാവും തമ്മിൽ അഗാധമായ അന്തരമുണ്ടെങ്കിലും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം രണ്ടും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഭഗവാൻ ആത്മീയ അസ്തിത്വം ഒഴികെ മറ്റൊന്നുമില്ല. അതേപോലെ ഭഗവാനുമായുള്ള ഉറ്റ ബന്ധത്തിൽ ശുദ്ധ ഭക്തനും ആത്മീയ അസ്തിത്വം ഒഴികെ യാതൊന്നുമില്ല. അപ്പോൾ അർച്ചാവിഗ്രഹം ഒരിക്കലും ഭൗതികമായിട്ട് കരുതാനായിട്ട് പാടില്ല. ബദ്ധ ജീവാത്മാവിന്റെ കാര്യത്തിൽ ജഡവസ്തുവും ആത്മാവും തമ്മിൽ അഗാധമായ അന്തരമുണ്ടെങ്കിലും, അപ്പോൾ ഒരു ജീവാത്മാവിനെ സംബന്ധിച്ച് ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഇത് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന് ആത്മീയ അസ്തിത്വം ഒഴികെ മറ്റൊന്നുമില്ല. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് എന്താണ്? ഭഗവാന്റെ ആത്മാവും ശരീരവും എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അത് തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന് ആത്മീയ അസ്തിത്വം ഒഴികെ മറ്റൊന്നില്ല. ഭഗവാൻ എല്ലാം എങ്ങനെയാണ്? ആത്മീയമായിട്ടുള്ളതാണ്, അതീന്ദ്രിയമായതാണ്. അതേപോലെ ഭഗവാനുമായുള്ള ഉറ്റ ബന്ധത്തിൽ ശുദ്ധ ഭഗവത് ഭക്തരും തമ്മിൽ ആത്മീയ അസ്തിത്വം ഒഴികെ യാതൊന്നുമില്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തന്മാര്, അവരും എങ്ങനെയായിരിക്കും? ഭഗവാനുമായുള്ള ഒരു ബന്ധത്തില് ശുദ്ധ ഭക്തന്മാർക്കും ആത്മീയമായ അസ്തിത്വം ഒഴികെ അവർക്കും യാതൊന്നുമില്ല. അവരും എങ്ങനെയാണ്? ആത്മീയ തലത്തിലായിരിക്കും. അവർക്ക് ഭൗതികമായിട്ടുള്ള കാര്യത്തില് യാതൊരു ബന്ധവും അവർക്കും വരുന്നില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 10. അസ്ത്രതേജാസുഗതയാ നിഹാരാമിവ കോപതി വിധാമന്തം സന്നികർഷേ പരൈക്ഷതാക ഇത്യസൗ. അസ്ത്രതേജാസുഗതയാ നിഹാരാമിവ കോപതിഃ വിധമന്തം സന്നികർഷേ പരൈക്ഷതാക ഇത്യസൗ. ഹരേ കൃഷ്ണ. ചൊല്ലാം. തേജസ്വഗതയാ ഗോപതി മന്ദം സന്നികർഷേ തേജസ്വഗതയാ നിഹാരമിവ ഗോപതി മന്ദം സന്നികർഷേ ഹരേ കൃഷ്ണ. അസ്ത്രതേജ, ബ്രഹ്മാസ്ത്ര തേജസ്, സ്വഗതയ, അദ്ദേഹത്തിന്റെ സ്വന്തം ഗതയാൽ, നിഹാരം, മഞ്ഞുതുള്ളികൾ, ഇവ പോലെ, ഗോപതി, സൂര്യൻ, വിധമന്തം, ഇല്ലാതാക്കുന്ന പ്രവൃത്തി, സന്നികർഷെ, തൊട്ടടുത്ത്, പരീക്ഷത, വീക്ഷിച്ച്, ക, ആര്, ഇതിഹാസൗ, ഈ ശരീരം, വിവർത്തനം ശ്രീ പ്രഭുപാദിക്ക് ജയ്. അപ്രകാരം സൂര്യൻ ഒരു മഞ്ഞുതുള്ളിയെ ബാഷ്പീകരിക്കുന്ന പോലെ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ ഇല്ലാതാക്കുന്നതിൽ ഭഗവാൻ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ നിരീക്ഷിച്ചു അദ്ദേഹം ആരാണെന്ന് പരിചിന്തനം ചെയ്തു. അപ്പൊ ഭഗവാൻ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ കയറിയിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? എപ്രകാരമാണ് സൂര്യൻ ഒരു മഞ്ഞുതുള്ളിയെ ബാഷ്പീകരിക്കുന്ന പോലെ ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിനെ ഇല്ലാതാക്കുന്നതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. അപ്പോ പരീക്ഷിത്ത് എന്താ ചെയ്യുന്നത്? ശിശുവായിട്ടുള്ള പരീക്ഷിത്ത് അദ്ദേഹം ആരാണെന്ന് പരിചിന്തനം ചെയ്യുകയായിരുന്നു. അപ്പൊ ഭഗവാനെ നോക്കി ചിന്തിക്കുകയാണ്, അത് ആരാണെന്ന് അദ്ദേഹം ചിന്തിക്കുകയായിരുന്നു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഭഗവാൻ. ഹരേ കൃഷ്ണ. ശ്ലോകം 11. വിധൂയ തഥമേയാത്മാ ഭഗവാൻ ധർമ്മകൂപവിഭുഃ മിഷതോ ദശമാസസ്യ തത്രൈവാന്തർധദേ ഹരിഃ. വിധൂയ തഥമേയാത്മാ ഭഗവാൻ ധർമ്മകൂപവിഭുഃ മിഷതോ ദശമാസസ്യ തത്രൈവാന്തർധദേ ഹരിഃ. ചൊല്ലാം.
തദമേ ആത്മാ ഭഗവാൻ ധർമ്മ ദശമാസസ്യ തദമേ ആത്മാ ഭഗവാൻ ധർമ്മ ദശമാസസ്യ തത്രൈവാന്തർഗതേ ഹരി. ഹരേ കൃഷ്ണ. വിധൂയ പൂർണ്ണമായും കഴുകിക്കളഞ്ഞ ശേഷം തത് അമേയാത്മാ സർവവ്യാപിയായ പരമാത്മാവ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ധർമ്മഗു ധർമ്മ സംരക്ഷകൻ വിഭു പരമോന്നതൻ മിഷത വീക്ഷിച്ചുകൊണ്ടിരുന്ന വേളയിൽ ദശമാസസ്യ എല്ലാ ദിശകളാലും ആഭൂഷിതനായവന്റെ തത്ര ഏവ അപ്പോൾ തന്നെ അന്ത അദൃശ്യൻ ദദേ ആയിത്തീർന്നു ഹരി ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അവണ്ണം ശിശുവിനാൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കെ സർവദിശകളിലും ആഭൂഷിതനും ദേശകാലങ്ങളാൽ അപരിമിതനുമാണെങ്കിലും ഏവരുടെയും പരമാത്മാവും ധാർമ്മികരുടെ സംരക്ഷകനുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തൽക്ഷണം അന്തർധാനം ചെയ്തു. അങ്ങനെ ശിശുവിനാൽ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കെ, അപ്പൊ സംരക്ഷിക്കപ്പെട്ടു എന്നാണ് ഞാൻ വായിച്ചത് അല്ലെ. അതുവണ്ണം ശിശുവിനാൽ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് അമ്മയുടെ ഗർഭത്തിലിരുന്നിട്ട് ഭഗവാൻ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സർവ ദിശകളാലും ആഭൂഷിതനും ദേശകാലങ്ങളാൽ അപരിമിതനാണെങ്കിലും ഏവരുടെയും പരമാത്മാവും ധാർമ്മികതരുടെ സംരക്ഷകനുമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ തൽക്ഷണം അന്തർധാനം ചെയ്തു. അപ്പം ഭഗവാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ അങ്ങനെ എന്താണ് അവിടെ നിന്നും അപ്രത്യക്ഷമാകാണ് ചെയ്യുന്നത് അല്ലെ. സർവദിശകളാലും ആഭൂഷിതനായിട്ടുള്ള ദേശകാലങ്ങളാൽ അപരിമിതനായിട്ടുള്ള എല്ലാവരുടെയും പരമാത്മാവായിട്ടുള്ളതും ധാർമ്മികരുടെ സംരക്ഷകനുമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തൽക്ഷണം തന്നെ അന്തർധാനം ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കാലദേശങ്ങളാൽ പരിമിതനായ ഒരു ജീവാത്മാവിനെയല്ല ശിശുവായ പരീക്ഷിത്ത് വീക്ഷിച്ചു കൊണ്ടിരുന്നത്. വ്യക്തിഗത ജീവാത്മാവും ഭഗവാനും തമ്മിൽ അജഗജാന്തരമുണ്ട്. കാലദേശങ്ങളാൽ പരിമിതനല്ലാത്ത പരമജീവാത്മാവായി ഭഗവാൻ ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. ഓരോ വ്യക്തിഗത ജീവാത്മാവും കാലദേശങ്ങളാൽ പരിമിതനാണ്. ഇവിടെ കാലദേശങ്ങളാൽ പരിമിതനായ ഒരു ജീവാത്മാവിനെയല്ല ശിശുവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കാലത്തിനനുസരിച്ചോ ദേശത്തിനനുസരിച്ചോ പരിമിതമായിട്ടുള്ള ഒരു ജീവാത്മാവിനെയല്ല പരീക്ഷിത്ത് ഇവിടെ വീക്ഷിച്ചു കൊണ്ടിരുന്നത്. വ്യക്തിഗത ജീവാത്മാവും ഭഗവാനും തമ്മിൽ അജഗജാന്തരം ഉണ്ട്. അപ്പൊ അജഗജാന്തര വ്യത്യാസം ഉണ്ട് ആര് തമ്മില്? വ്യക്തിഗതമായിട്ടുള്ള ജീവാത്മാവും ഭഗവാനും തമ്മിൽ. കാലദേശങ്ങളാൽ പരിമിതനല്ലാത്ത പരമജീവാത്മാവായി ഭഗവാൻ ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ കാലത്തിനും ദേശത്തിനും ഒരു അനുസരിച്ച് യാതൊരുവിധ തടസ്സങ്ങളില്ലാത്ത പരിമിതനല്ലാത്ത പരമമായിട്ടുള്ള ജീവാത്മാവാണ്, പരമാത്മാവാണ് ആര്? ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഓരോ വ്യക്തിഗത ജീവാത്മാവും എന്താണ്? കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും പരിമിതനാണ് ഓരോ വ്യക്തിഗതമായിട്ടുള്ള ജീവാത്മാവും. അജഗജാന്തരം എന്ന് പറഞ്ഞ അജഗജാന്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനയും ഗജം എന്ന് വെച്ചാൽ അല്ല ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം പറയില്ലേ? ആടും തമ്മിലുള്ള വ്യത്യാസം അങ്ങനെ പറയില്ലേ? സാധാരണ പറയുന്നൊരു വാക്കല്ല അത് അജഗജാന്തരം എന്ന് പറഞ്ഞിട്ട്. സാധാരണ കൊളോക്കിയൽ ഭാഷയാണ്. കൊളക്കിലായിട്ട് പറയുന്ന ഒരു വേർഡാണത്. ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ്. അതായത് എനിക്ക് തോന്നുന്നു നമ്മളെ ചിലർ പറഞ്ഞ ആനയും കൊതും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ആന ആടും തമ്മിൽ വ്യത്യാസമുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത്. അത്രയും വ്യത്യാസം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ട് ഉപയോഗിക്കുന്ന ഒരു കൊളക്കിലായിട്ടുള്ള അങ്ങനെ ഒരു സംസാര ഭാഷയാന്ന് പറയാം നമുക്കത്. ഹരേ കൃഷ്ണ, നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
ഹരേ കൃഷ്ണ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും ഭഗവാൻ ഒരു നിമിഷം നേരത്തേക്ക് വേണ്ടി പരീക്ഷനെ രക്ഷിക്കാൻ വേണ്ടി വന്നു അല്ലേ? പോലെ നമ്മളിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നല്ലോ, നല്ല രസത്തില്. അല്ല, ഭഗവാനെ ഒരു സെക്കൻഡ് നേരത്തേക്ക് വേണ്ടി ഭഗവാൻ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി വന്നത്, ഒരു സെക്കൻഡ് നേരത്തേക്ക്. അത് കഴിഞ്ഞ് അപ്രത്യക്ഷമായി. ആ കുട്ടി നോക്കുമ്പോഴേക്കും അപ്രത്യക്ഷമായി. അതെ, അതുകൊണ്ടാണല്ലോ പരീക്ഷത്തിന് പേര് വരാൻ കാരണം. ആ പേര് വരെ ഇപ്പോഴും ആ കുട്ടി ആരാണെന്ന് ആ ഗർഭത്തിൽ വെച്ച് കണ്ട കാരണം പിന്നെ ആ കുട്ടി ആരാണ് എന്നെ അന്ന് വന്നത്, ആ രൂപം പിന്നെ പുറത്തു വന്നപ്പോ കാണാനില്ലേ? അതെ, നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ പറയുന്നത്. അത് കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചു കേട്ടിട്ടുണ്ടായിരുന്നു. കുന്തി ദേവിയും എന്താ പറയാ പാണ്ഡവരൊക്കെ നിൽക്കുമ്പോ അവരെ മുന്നിൽ നിൽക്കുമ്പോ തന്നെയാണല്ലോ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അവിടെയുണ്ട്, ഒപ്പം തന്നെ ചെയ്യുന്ന ഓർമ്മയില്ല? അത് അങ്ങനെ വായിച്ചു നമ്മള്. എന്തുകൊണ്ടാ പരീക്ഷത്തെന്ന് പേര് വന്നേന്നാ പറഞ്ഞേ? അത് ഈ കുട്ടി പരീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഈ ഗർഭത്തിൽ എന്നെ രക്ഷിച്ച ഈ മുഖം എവിടെയാന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക കുട്ടി പുറത്തു വന്നപ്പോ. ഏത് നേരം സെക്കൻഡ് സമയം കണ്ടു, പിന്നെ അതിനുശേഷം മുഖം കാണുന്നില്ല. അപ്പൊ ആരെ കാണുമ്പോഴും ഈ മുഖാണോ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതെ, അതുകൊണ്ടാണ് പരീക്ഷ